എൻസിപിയെ പിളർത്തി ബിജെപിയിലേക്ക് പോയെങ്കിലും അജിത് പവാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അജിത് പവാറും കൂട്ടരും ബിജെപിയിലേക്ക് പോയെങ്കിലും ബിജെപിയിൽ ആരും തന്നെ അംഗീകരിക്കാത്ത സാഹചര്യമാണ്. അജിത് പവാർ ബിജെപിയിലേക്ക് വന്നതോടെ മന്ത്രിമാർ കൂട്ടത്തോടെ ലീവ് എടുത്ത് മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബിജെപിയിലുള്ളത്. ഇത്രയും സ്വരചർച്ച നിലനിൽക്കുന്ന സാഹചര്യത്തിലും അജിത് പവാറിന്റെ നിലനിൽപ്പ് പരിങ്ങലിൽ തന്നെ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ അജിത് പവാറും കൂട്ടരും ഒരാഴ്ചയായി വകുപ്പില്ലാ മന്ത്രിമാരായി തുടരുകയാണ്. ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ ധനം റവന്യൂ ഊർജ വകുപ്പുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡേ പക്ഷത്തെ ശിവസേന എംഎൽഎമാരുടെ നിലപാട്. 17 നിയമസഭ ചേരാനിരിക്കെ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. വകുപ്പ് വിഭജനം വേഗത്തിലാക്കാനുള്ള ബിജെപിയുടെ സമ്മർദ്ദ നീക്കവും ഫലം കണ്ടില്ല. ബിജെപി ശിവസേന മന്ത്രിമാരിൽ 4 പേരെ വീതം മാറ്റി പുതിയവരെ എടുക്കാമെന്ന് ഒത്തുതീർപ്പ് നിർദ്ദേശവും ഷിൻഡേ പക്ഷം തള്ളുകയായിരുന്നു. അതൃപ്തർ വിമത നീക്കം നടത്തുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ നേതൃത്വം. മഹാരാഷ്ട്രയിൽ 43 മന്ത്രിമാർ വരെ ആകാം. എന്നാൽ ഇപ്പോൾ 14 മന്ത്രിസ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ശിവസേന പിളർത്തിയെത്തിയ ഷിൻഡേ പക്ഷത്തും ആ ഘട്ടത്തിൽ മാറ്റി നിർത്തപ്പെട്ട ബിജെപി നേതാക്കളും മന്ത്രിസ്ഥാനത്തിനായി രംഗത്തുണ്ട്. അതേസമയം തന്നെ മഹാരാഷ്ട്ര പര്യടനം നടത്തുന്ന എൻസിപി അധ്യക്ഷൻ ശരത് പവാർ വിമതർക്ക് തിരിച്ചു വരാമെന്ന് വ്യക്തമാക്കി. ആകെയുള്ള 53 എംഎൽഎമാരും മറുകണ്ഠം ചാടിയാലും പാർട്ടി പിടിക്കാൻ വിമതർക്കാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയിലെ പ്രശ്നങ്ങൾ മാനസികമായി തളർത്തിയെന്നും ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നും പവാറിന്റെ വിശ്വസ്തനായി അറിയപ്പെടുന്ന ജുന്നാർ എംഎൽഎ അബ്ദുൽ വെങ്കയ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലാത്ത ഡിയോലാലി എംഎൽഎ സരോജ് അഹിരയെ ആശുപത്രി സന്ദർശിച്ച സുപ്രിയ സുലെ പിന്തുണ അഭ്യർത്ഥിച്ചു. ഇതുവരെ 10 പേരാണ് ആർക്കൊപ്പമാണെന്ന് വ്യക്തമാക്കാത്തത്.